ഹേ ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ യൂട്യൂബ് ചാനൽ ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെയും വ്യൂവേഴ്സിൻ്റെയും സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ബേഡുകൾ എന്തെങ്കിലും സെയിലിനുണ്ടെങ്കിൽ ഇപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വീഡിയോ അയച്ചു തരാം. വീഡിയോ അയച്ചു തരുമ്പോൾ എല്ലാവരും മൊബൈൽ തിരിച്ച് പിടിച്ച് വെച്ചിട്ട് വീഡിയോ എടുത്ത് അയച്ചു തരാനായിട്ട് ശ്രമിക്കാം. അതേപോലെ തന്നെ നിങ്ങളിപ്പം ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അതേപോലെ തന്നെ യൂട്യൂബിലാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കില്ല. അതേപോലെ തന്നെ നിങ്ങളെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക. അവർക്ക് ഇതേപോലെ എന്തെങ്കിലും പെറ്റ്സിന് എന്തെങ്കിലും സെയിലിനുണ്ടെങ്കിൽ അവരിതേപോലെ വീഡിയോ അയച്ചു തരുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ വീഡിയോ ഷെയർ ചെയ്തും കൂടെ കൊടുക്കാം. അതേപോലെ തന്നെ നമ്മൾ ഇതേപോലെ കുറേ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിന് തന്നെ നമ്മൾ പ്ലേലിസ്റ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കുറേ പേരെ സെയിലായെന്നും പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. അതേപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറേ അധികം ബേഡുകളും പെറ്റ്സും എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ താല്പര്യമുള്ളവർ അതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കാം. അതേപോലെ തന്നെ നിങ്ങളുടെ കയ്യിലും ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ അയച്ചു തരാം. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ വാട്സപ്പിൽ ഫുൾ ആക്റ്റീവാണ്. വിളിച്ചാൽ കിട്ടില്ല, വിളിച്ചാൽ സിമ്മ് കട്ടായി കിടക്കുകയാണ്, ചാർജ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് വാട്സപ്പിൽ ഞാൻ ഫുൾ ആക്റ്റീവാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ സെയിൽ പോസ്റ്റ് വീഡിയോയിലോട്ട് അടക്കാം കേട്ടോ. ഗൈസ്, അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വരുന്നത് ലാബാണ് കേട്ടോ. ഇത് സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ ചോദിച്ചിരിക്കുന്ന റേറ്റ് 20,000 രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. സർട്ടിഫിക്കറ്റ് എല്ലാം കംപ്ലീറ്റഡ് ആണ്, അത് ഞാനിവിടെ കൊടുത്തേക്കാം. അതേപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 20,000 രൂപയാണ്. അതേപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ എല്ലാ സ്ഥലത്തും ഉണ്ടായിരിക്കുന്നതാണ്. 2 വർഷം ഏജ് ആയിട്ടുള്ള ഒരു ഡോഗാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കാം. അപ്പോൾ 20,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ് കേട്ടോ. ഗൈസ്, അപ്പോൾ ഇതാണ് ഇതിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റും അതേപോലെ തന്നെ വാക്സിനൊക്കെ എടുത്തതിൻ്റെ ഇതൊക്കെ കാണിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മൾ നേരത്തെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കുക. എല്ലാം കംപ്ലീറ്റഡ് ആണ് കേട്ടോ. ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്തായിട്ട് വരുന്നത് കൊച്ചിൻ ബാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫാൻസി കോഴിയാണ് വരുന്നത്. ഇതിൽ ഒരു മെയിലും 3 ഫീമെയിലുമാണ് കൊടുക്കാനായിട്ടുള്ളത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. അതേപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ എല്ലാ സ്ഥലത്തും ഉണ്ടായിരിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ പീസ് റേറ്റ് എന്ന് പറയുമ്പോൾ 600 രൂപയാണ് ഒരു പീസിന് റേറ്റ് വരുന്നത്. ഇതിൽ നമുക്ക് ഒരു മെയിലും ബാക്കി ഫീമെയിൽസിനെയും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഫാൻസി കോഴിയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കാം. നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന നല്ലൊരു കിടിലം ബേഡാണ് കേട്ടോ ഇത്. ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്തായിട്ട് വന്നിരിക്കുന്ന 2 കേറ്റാണ് വന്നിരിക്കുന്നത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 8,000 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇതിന് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല, അവിടെ പോയി എടുക്കണം. മെയിലും ഫീമെയിലുമാണ്. അതേപോലെ തന്നെ ഒരു കേറ്റിന് കാലിനൊക്കെ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഡയറക്റ്റായിട്ട് തന്നെ അവരെ കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 8,000 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്ന റേറ്റ്. അപ്പോൾ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ ഇല്ല കേട്ടോ. അതേപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. കണ്ടില്ല, 2 കേറ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കാം. അപ്പോൾ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്തായിട്ട് വരുന്നത് ബ്യൂട്ടി ഹോമർ 0 കല്ലി ചിക്സാണ് വന്നിരിക്കുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. അതേപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ എല്ലാ സ്ഥലത്തും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 1000 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്. കണ്ടില്ലേ, നല്ല ആക്റ്റീവായിട്ട് ഒക്കെ നിൽക്കുന്ന ഒരു ബ്യൂട്ടി ഹോമറാണ്. അതേപോലെ തന്നെ നല്ല സ്റ്റാൻഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 1000 രൂപയാണ് ഈ 0 കല്ലി ചിക്സിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അടുത്തായിട്ട് വരുന്നത് അരോണോ ഫിഷാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതിന് മുമ്പുള്ള ഒരു സെയിൽ പോസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഇതേപോലത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വേറൊരു സുഹൃത്തിൻ്റെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 5,500 രൂപയാണ് ഈ അരോണയ്ക്ക് റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. ഇത് ട്രാൻസ്പോർട്ടേഷൻ വേറെ ജില്ലയിലോട്ട് ട്രാൻസ്പോർട്ട് ചെയ്ത് വിടുന്നതായിരിക്കില്ല. അപ്പോൾ അവിടെ പോയി എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ മാത്രം അവർ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കാം. അപ്പോൾ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്തായിട്ട് വരുന്നത് കേറ്റാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 1,500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ എല്ലാ സ്ഥലത്തും ഉണ്ടായിരിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 1,500 രൂപയാണ് റേറ്റ് വരുന്നത്. ബാക്കി ഡീറ്റെയിൽസൊക്കെ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ മതി കേട്ടോ. ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്തതും കേറ്റ് തന്നെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 4,500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്.
ട്രാൻസ്പോർട്ടേഷൻ എല്ലാ സ്ഥലത്തും ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ ഇതിനു മുമ്പ് കണ്ട ഒരു കയറ്റം ഇദ്ദേഹത്തിൻ്റെ തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കാം കേട്ടോ. ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്തായിട്ട് വരുന്ന അലിഗേറ്റർ ഗാറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 4500 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്ന റേറ്റ്. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. അതേപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല, അവിടെ പോയി എടുക്കേണ്ട ആവശ്യമുണ്ട്. കണ്ടില്ലേ, നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന നല്ലൊരു അലിഗേറ്റർ ഗാറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ബാക്കി കാര്യങ്ങൾ അറിയാനായിട്ടും താല്പര്യമുള്ളവർക്കും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കാം. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. റേറ്റ് എന്ന് പറയുമ്പോൾ 4500 രൂപയാണ് കേട്ടോ. ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്തായിട്ട് വന്നിരിക്കുന്നത് കുറേയധികം ലവ് ബേഡ്സാണ് വന്നിരിക്കുന്നത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അതേപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ എല്ലാ സ്ഥലത്തും ഉണ്ടായിരിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 110 രൂപയാണ് പീസിന് റേറ്റ് വരുന്നത്. നമുക്കിതിൽ തന്നെ 50 പീസ് വരെ അവരുടെ കയ്യിൽ നിന്ന് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ബൾക്കായിട്ടും എടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ പീസായിട്ട് അവർ തരുന്നതായിരിക്കും. അപ്പോൾ 110 രൂപയാണ് റേറ്റ് എന്ന് പറയുന്നത്. ട്രാൻസ്പോർട്ടേഷൻ എല്ലാ സ്ഥലത്തും ഉണ്ടായിരിക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ ലൊക്കേഷൻ കറക്റ്റ് വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്കും അതേപോലെ തന്നെ കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കാം. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കില്ലേ. ഇതേപോലുള്ള കിടിലം സെയിൽ പോസ്റ്റ് വീഡിയോ ഒക്കെയാണ് നമ്മുടെ ചാനലിലൂടെ കൂടുതൽ അപ്ലോഡ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും എല്ലാത്തിനും മറക്കില്ലേ. അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കും കൂടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങൾ അവരുടെ കയ്യിൽ ഏതെങ്കിലും ബേഡുകൾ എന്തെങ്കിലുമൊക്കെ സെയിലുണ്ടെങ്കിൽ അവർക്കും സെയിലാവാനായിട്ട് നമ്മുടെ ചാനൽ സഹായിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ അവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ വ്ളോഗ് ചാനൽ കിടിലം വ്ളോഗൊക്കെ ഇട്ട് വരികയാണ്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ വ്ളോഗൊക്കെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളൂ, അത് നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ സ്റ്റോറി ടോക്സ് അതിൽ നമ്മൾ ആക്റ്റീവായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത് വരികയാണ്. അപ്പോൾ അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതിൽ കുറേ നല്ല കിടിലം സ്റ്റോറി, നമ്മുടെ പഴയ കാലത്തുള്ള ഹിസ്റ്ററിയൊക്കെ നമ്മൾ അതിൽ കൂടെ ടോക്കായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലും നിങ്ങളെ സപ്പോർട്ടെല്ലാം പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ അതും ചെയ്യണം. അത് നമുക്ക് ടോട്ടൽ 5 ചാനലുണ്ടെന്നാണ് നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ടോട്ടൽ 5 ചാനലുണ്ട്. ആദ്യത്തെ ചാനലാണ് നമ്മളിപ്പം ആക്റ്റീവായിട്ട് റെഗുലറായിട്ട് വീഡിയോ ഇടുന്നത്. അതിൽ നമ്മൾ ബാക്കിയുള്ള ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എന്തായിരുന്നാലും അതിൽ ആഴ്ചയിൽ ഒരു വീഡിയോ ആണ് മറ്റേ ചാനലിലൊക്കെ വരുന്നത്. എന്തായിരുന്നാലും ഈ ചാനൽ നമ്മൾ തുടർന്ന് 2-3 ദിവസം ഗ്യാപ്പിട്ട് നമ്മൾ കുറേ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല. ഇനി അടുത്തൊരു നല്ലൊരു കിടിലം സെയിൽ പോസ്റ്റ് വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.